ആറ് ദിവസം 650 കിലോമീറ്റർ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ രണ്ട് ഐടി എംപ്ലോയീസ് നടത്തിയ ഒരു കുഞ്ഞു സൈക്കിൾ യാത്രയുടെ ലഘു വിവരണമാണ്. സൈക്കിൾ എടുത്തിട്ട് 8 മാസം കഴിഞ്ഞിട്ട് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ചവിട്ടിയത് ഇത്ര വലുതായിട്ട് പറയാനൊന്നുമില്ല. സൈക്കിൾ വാങ്ങുന്നതിന് മുമ്പ് യാതൊരുവിധ എക്സസൈസും ഇല്ല. പിന്നെ 6 ദിവസം ഇവിടുന്ന് മാറി നിൽക്കണം, അതിന് കുറച്ച് പ്ലാനും പ്രിപ്പറേഷനും ഒക്കെ ആവശ്യമാണ്. അതുകൊണ്ടാണ് 8 മാസം എടുത്തത്. സൈക്കിൾ വാങ്ങിച്ചിട്ട് ഒരാഴ്ച തികയുന്നതിന് മുന്നേ പിള്ളേര് അത് കൊച്ചു കുട്ടികൾ കാസർഗോഡ് മുതൽ ഇങ്ങ് തിരുവനന്തപുരം വരെ ചവിട്ടി വന്നു. അപ്പോഴാണ് നിങ്ങളുടെ 8 മാസത്തെ വലിയ കഥ. അതാണ് കുട്ടികള്, നമ്മുടെ കാര്യം അങ്ങനെയല്ലോ. ഐടി ജോലി, ഫാമിലി, ബാക്കിയുള്ള പ്രാരാബ്ദങ്ങൾ ഇതെല്ലാം സെറ്റ് ചെയ്തിട്ടല്ലേ നമുക്ക് പോകാൻ പറ്റുള്ളൂ. നിങ്ങൾ 6 ദിവസം എടുത്ത കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ വരാൻ വെറും 650 കിലോമീറ്റർ കവർ ചെയ്യും, 3 ദിവസത്തിൽ കവർ ചെയ്യാന്നുള്ള കാര്യമല്ലേ ഉള്ളൂ. ഇതെന്താണ് വലിയ കാര്യമാണ് പറയാൻ. നമ്മൾ സൈക്കിൾ ചവിട്ടിയത് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, റേസിന് വേണ്ടിയിട്ടല്ല. നമ്മൾ പതിയെ സ്ഥലങ്ങളൊക്കെ കണ്ട്, ആൾക്കാരെ പരിചയപ്പെട്ട്, ഭക്ഷണം കഴിച്ച് അങ്ങനെ നമ്മൾ ആസ്വദിച്ചാണ് വന്നത്. ഞാൻ നിങ്ങളുടെ മറ്റൊരു വീഡിയോ ഒക്കെ കണ്ടു, മുഴുവൻ അമളികളാണല്ലോ. നിങ്ങൾ 8 മാസം കൊണ്ട് പ്ലാൻ ചെയ്തിട്ട് സൈക്കിള് പാളി, ട്രെയിൻ പാളി, മൊത്തം പാളിച്ചായിരുന്നല്ലോ. ഇതിനു വേണ്ടിയിട്ടാണോ നിങ്ങൾ ഇത്രയും വലിയ പ്ലാൻ ചെയ്തത്? 6 മാസമല്ല, 2 വർഷം പ്ലാൻ ചെയ്താലും പാളേണ്ട കാര്യങ്ങൾ പാളും. പിന്നെ ഇതെല്ലാം എങ്ങനെ അതിജീവിച്ച് പോവാമെന്നുള്ളതാണ് നമ്മുടെ റൈഡിന്റെ സ്പിരിറ്റ്. ഒരു പ്രശ്നമില്ലാതെ, ഒരു പാളിച്ചയും ഇല്ലാതെ കംപ്ലീറ്റ് ചെയ്ത ഒരു റൈഡും ലോകത്തുണ്ടാവില്ല. കഴിഞ്ഞ വർഷം ഇതേ സമയത്തല്ലേ നിങ്ങൾ റൈഡ് പോയത്? കഴിഞ്ഞ വർഷം ഇതേ സമയത്തല്ലേ നിപ്പയുടെ സെക്കൻഡ് ഔട്ട് ബ്രേക്ക് വന്നത്? നിങ്ങൾക്ക് എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിലോ? ഏതൊരു റൈഡ് പോകുമ്പോഴും കുറച്ച് മുൻകരുതലുകൾ വേണം, അതെല്ലാം എടുത്തു തന്നെയാണ് നമ്മൾ റൈഡ് ചെയ്തത്. അതുകൊണ്ട് തന്നെ നമുക്ക് വേറെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ല. ഈ സമയത്തും അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു ഓരോ റൈഡ് പോകുമ്പോഴും നമ്മൾ റെസ്പോൺസിബിൾ ആയിരിക്കണം, എടുക്കേണ്ട മുൻകരുതലുകൾ എല്ലാം എടുക്കണം. അങ്ങനെ തന്നെയേ റൈഡ് ചെയ്യാവൂ. ആ ശരി, എന്ത് നേടി എന്നിട്ട്? അധികമൊന്നും നേടിയില്ല, പക്ഷേ നമ്മൾ നമ്മളെ തന്നെ തിരിച്ചറിഞ്ഞു. നമ്മുടെ പൊട്ടൻഷ്യൽ എന്താണെന്ന് നമുക്ക് ഈ ഒരു റൈഡിലൂടെ മനസ്സിലായി. അത് വലിയൊരു കാര്യം തന്നെയാണ്. പിന്നെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഒരുപാട് സുഹൃത്തുക്കൾ, അതും വലിയൊരു അസറ്റ് തന്നെയാണ്. പിന്നെ നമ്മൾ ഈ റൈഡ് തുടങ്ങുമ്പോൾ കെസൈക്ലോപീഡിയ എന്ന് പറയുന്ന ഫാമിലി വളരെ കുഞ്ഞ്, ഒരു 500-ൽ താഴെ മാത്രം ഉണ്ടായിരുന്ന ഒരു ഫാമിലി ഇന്നിപ്പോൾ ഇത്രയും എത്തി നിൽക്കുന്നതിന് നാഴികക്കല്ലായത് നമ്മുടെ അന്നത്തെ റൈഡാണ്. മൂർത്തി, 1 വർഷമായി മൂർത്തി കേരളം മുഴുവൻ ചവിട്ടി കണ്ടിട്ട്. ആ ഒരു റൈഡ് എന്ന് വെച്ചാൽ എന്ത് രസമുള്ള റൈഡായിരുന്നു പറയോ. കാരണം എന്ന് വെച്ചാൽ നമ്മൾ രാവിലെ 5 മണിക്ക് സ്റ്റാർട്ട് ചെയ്യും, ആ ഒരു 4:30 വരെയൊക്കെ മഴ പെയ്യുണ്ട്. മഴ നമ്മുടെ റൈഡിന് വേണ്ടി മാറി തരുന്ന പോലെ ഒരു ഫീൽ ആയിരുന്നു. ഓ, ആ ഒരു റൈഡ്, ആ ഒരു തുടക്കത്തിൽ തന്നെ നമ്മളൊരു 100 കിലോമീറ്റർ ഒറ്റ ചവിട്ടാണ്. ഒരു 100 അല്ലേ, ഒരു 100 ഒരു 60-70 കിലോമീറ്ററോളം നമ്മൾ ആദ്യമേ 10 മണിക്ക് മുന്നേ കവർ ചെയ്യും. പിന്നെ അങ്ങോട്ട് സ്ഥലങ്ങളൊക്കെ കണ്ട്, ആൾക്കാരെയൊക്കെ പരിചയപ്പെട്ട്, എന്ത് രസമായിരുന്നു അല്ലേ. ഭയങ്കര എക്സ്പീരിയൻസ്. അതിപ്പോൾ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നു. അത് പ്രത്യേകിച്ച് ഈ ഒരു കൊറോണ കാലത്ത് അത് ഭയങ്കരമായിട്ട് മിസ് ചെയ്യും കൂടെ ചെയ്യുകയാണ്. അപ്പോൾ ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ ഓൾ ഇന്ത്യ ഒക്കെ ചെയ്യാൻ താല്പര്യപ്പെടുന്നവരാണ് എങ്കിൽ നിങ്ങൾക്ക് ഒരു അല്ലേ ഒരു ബേസ് സെറ്റ് ചെയ്യാൻ പറ്റിയ റൈഡായിരിക്കും. ഒരുപാട് എക്സ്പീരിയൻസ് കിട്ടും, പലതരത്തിലുള്ള റോഡ്സ്, പലതരം ടെറൈൻസ് ഒക്കെ കയറി ഒരു രസമുള്ള സംഭവം തന്നെയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ ഇട്ടതിൻ്റെ പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത്, ഈ ഓൾ ഇന്ത്യ ചെയ്യുന്നവർ, ക്രോസ് കൺട്രി ചെയ്യുന്നവരോടുള്ള നമ്മുടെ ബഹുമാനം, റെസ്പെക്റ്റ് എല്ലാം നമ്മൾ ഇതോടൊപ്പം അറിയിച്ചു കൊടുക്കുകയാണ്. നിങ്ങളുടെയൊക്കെ സ്പിരിറ്റ്, നിങ്ങളുടെയൊക്കെ ഫിസിക്കൽ സ്ട്രെങ്ത്തിലുപരി നിങ്ങളുടെയൊക്കെ മെൻ്റൽ സ്ട്രെങ്ത്തിന് നമുക്ക് മുടിഞ്ഞ ആരാധനയാണ്. അതും കൂടെ ഈ ഒരു അവസരത്തെ അറിയിച്ചു കൊള്ളുന്നു. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് ഇറ്റ്സ് മീ വിഷ്ണു ആൻഡ് ദിസ് മൂർത്തി സൈനിങ് ഓഫ് ഫോർ ദ ഡേ. താങ്ക് യു സോ മച്ച്.